പ്രകൃതി ജ്ഞാനത്തിലെ ആ ഒരു പാത്ത് അല്ലെങ്കിൽ ബോധത്തിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് ഒരു യാത്രയായിട്ട് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് പ്രകൃതിയോട് യുദ്ധം ചെയ്തു പോകുന്നു എന്ന് നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷെ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ പ്രകൃതി ആവശ്യപ്പെടുന്നത് ഇൻവോൾവ്മെന്റ് നമ്മൾ കൊടുക്കുന്നു, അതിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല. നമ്മൾ ഇൻവോൾവ് ആകുന്നുണ്ട്, ചിന്തകളിലും ആക്ഷൻസിലും ഒക്കെ ഇൻവോൾവ് ആകുന്നുണ്ട്. അപ്പോൾ പ്രകൃതി ഈ ഐഡന്റിഫിക്കേഷനും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ആ ഇൻവോൾവ്മെന്റിനോടൊപ്പം തന്നെ ആ വ്യഷ്ടിയിൽ ഐഡന്റിഫൈഡ് ആകാനും പ്രകൃതിയുടെ ഒരു താല്പര്യമുണ്ടോ? കാരണം അതോ നമുക്ക് ആ ഇൻവോൾവ്മെന്റ് ഫുള്ളായിട്ട് കൊടുത്ത് നമ്മുടെ ആ ഒരു സമഷ്ടി ഭാവം തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പം പ്രകൃതിയുമായിട്ടുള്ള ആ ഒരു യുദ്ധത്തിന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ, ഈ പ്രകൃതി ഐഡന്റിഫിക്കേഷൻ ഡിമാൻഡ് ചെയ്യുന്നില്ലെങ്കിൽ. പ്രകൃതിയുമായുള്ള യുദ്ധം എന്ന് ശ്യാം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതിൽ എന്തോന്നോ ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമുണ്ടെന്നാണ് എനിക്കിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ശ്യാം ഇപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പ്രകൃതിയുമായിട്ടുള്ള യുദ്ധം ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഒന്നാമതായിട്ട് പ്രകൃതിയുമായിട്ടുള്ള ഇടപെടലില്ലാതെ ആർക്കും പ്രവർത്തിക്കാൻ ഒക്കില്ല എന്നുള്ള സാഹചര്യത്തിൽ പിന്നെ പ്രകൃതി പറയുന്ന പോലെ പ്രകൃതിയുടെ നിയമങ്ങളെ ഞാൻ തിരസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. ഞാനിപ്പോൾ വണ്ടി ഓടിക്കണമെങ്കിൽ ട്രാഫിക് നിയമം അനുസരിച്ച് മാത്രമേ പോകാനൊക്കെ ഉള്ളൂ എന്നുള്ളപ്പോൾ ഞാൻ പ്രത്യേകം വിളിച്ച് പറയേണ്ട കാര്യം, ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഞാൻ തിരുവനന്തപുരം മുതൽ കൊച്ചി വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാരെങ്കിലും പറയാറുണ്ടോ? ആരും പറയാറില്ല. ഇറ്റ്സ് സോ നാച്ചുറൽ ദാറ്റ് യു ഒബൈ ദ ട്രാഫിക് റൂൾസ്. അപ്പോൾ അതുപോലെ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനപരമായിരിക്കുന്ന നിയാമക ശക്തി പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അതിൻ്റെയോട് യുദ്ധം ചെയ്യാനൊന്നും പറ്റുന്ന അർത്ഥത്തിലല്ല, കർമ്മ നിയമത്തെ സംബന്ധിക്കുന്നതല്ല പ്രകൃതിയോട് യുദ്ധം ചെയ്യുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നത്. വേറെ ഏതോ വിഷയത്തിലായിരിക്കും പറഞ്ഞിരിക്കുന്നത്. ആ പ്രകൃതിയുമായിട്ട് നമുക്കിപ്പോൾ യുദ്ധം ചെയ്യാനൊരു ത്വരയുണ്ട്. എവിടെയെങ്കിലും യുദ്ധം ചെയ്യണം, ആരോടെങ്കിലും യുദ്ധം ചെയ്യണം, ആരെയും കിട്ടിയില്ലെങ്കിൽ പ്രകൃതിയോടെങ്കിലും യുദ്ധം ചെയ്യണം. അപ്പോൾ ആ യുദ്ധം എന്ന് പറയുന്ന വാക്കെടുത്ത് വെച്ചു, ആ പ്രകൃതിയെയും കിട്ടി, അതിൻ്റെ പ്രകൃതിയോട് യുദ്ധം ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ പ്രകൃതിയോട് പിന്നെ പ്രകൃതിക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ, പ്രകൃതി ചോദിക്കാനൊന്നും വരുന്നില്ല. പ്രകൃതിക്ക് ഒരു ആവശ്യവുമില്ല. ഒരാൾക്ക് വേണമെങ്കിൽ പ്രകൃതി അനുസരിച്ച് ജീവിച്ചാൽ അയക്ക് കൊള്ളാം, അല്ലാതെ പ്രകൃതിക്ക് താല്പര്യമൊന്നുമില്ല. അയാൾ അല്ലെങ്കിൽ വീണ്ടും പ്രകൃതിക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് അയാൾ വീണ്ടും വരും. ഇപ്പോൾ എഴുതിയില്ലാന്നുണ്ടെങ്കിൽ ആ പേപ്പർ വീണ്ടും എഴുതേണ്ടി വരും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രകൃതിക്ക് യാതൊരു ധൃതിയുമില്ല. പ്രകൃതി വളരെ പതുക്കെ കൊണ്ടുപോകുന്നൊരു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ്റെ ആത്മീയ പുരോഗതി എന്ന് പറയുന്ന പ്രകൃതിയുടെ രീതി അനുസരിച്ച് ഏറ്റവും പതുക്കെയാണ്. അത് വളരെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നമ്മളൊരു വയലൻസ് കാണിച്ചാണ് പേടി ചാടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് സമയം കൂടുതലായിട്ട് ബോധവാനായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ നേരത്തെ നമുക്ക് ജോലി തീർത്താലേ ഒക്കുള്ളൂ. പരിശ്രമങ്ങളൊക്കെ നേരത്തെ തീർത്ത് ബോധവാനായി കഴിഞ്ഞാൽ പിന്നെയാണ് ജീവിതം ആരംഭിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞവരാണ് ഈ പ്രകൃതിയുടെ അനുസരണയ്ക്ക് നിൽക്കാതെ പ്രകൃതിയുമായിട്ട് യുദ്ധം ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറയുന്നത്. അല്ലെങ്കിൽ ആത്മീയമായിരിക്കുന്ന തിരിച്ചറിവ്, ബോധത്തിലേക്കുള്ള നടപ്പ് കൂടുതൽ വേഗത്തിലാക്കാൻ പറയുന്നത്. അവിടെ പ്രകൃതിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല എന്ന് സൂചിപ്പിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം ശ്യാം പറഞ്ഞത്, ബോധപ്രാപ്തനായിരിക്കുന്ന ആൾ പ്രകൃതി പിടിച്ചു വലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പ്രകൃതി തീർച്ചയായിട്ടും, പ്രകൃതിയുടെ അടിസ്ഥാനപരമായിരിക്കുന്ന ധർമ്മം എന്ന് പറയുന്നത് പ്രാകൃതികമായിരിക്കുന്ന അവസ്ഥയിൽ അവൻ്റെ വെഷ്ടിയായിട്ട് ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റും ആ എസ്റ്റാബ്ലിഷ്മെൻറ്റിനെതിരെയുള്ള റെബലിയൻ ടോളറേറ്റ് ചെയ്യില്ല. എങ്ങനെയാണോ ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു അധികാര വ്യവസ്ഥിതി അതിനെതിരെയുള്ള എണീറ്റലുകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉണർച്ചകളെ മർദ്ദിച്ച് അടിച്ചമർത്തുന്നത്, അതേ രീതിയിൽ പ്രകൃതിക്ക് പ്രകൃതിയുടേതായ രീതിയുണ്ട്. തീർച്ചയായിട്ടും അത് പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി ആവശ്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുരുക്കന്മാർ ഉണ്ടാകുമ്പോൾ ആ ഗുരുക്കന്മാരെ ഉപദ്രവിക്കാനുള്ളവരെ കൂടെ പ്രകൃതി ഉണ്ടാക്കുന്നു. ഗുരുക്കന്മാരെ കരിവാരി തേക്കാനും അവരുടെ നേരെ ചെളിവാരി എറിയാനും അതേപോലെ ആളുണ്ടാക്കുന്നു. വിമർശിക്കാനുള്ള ആൾക്കാരെയും പ്രകൃതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ക്ലസ്റ്ററുകളൊന്നും തന്നെ പ്രകൃതി ഇഷ്ടപ്പെടുന്നില്ല. ആ ക്ലസ്റ്ററുകളെല്ലാം തന്നെ ക്ലട്ടറുകളായിട്ട് മാറ്റിക്കൊണ്ട് പ്രകൃതി വളരെ പെട്ടെന്ന് അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രകൃതി വളരെ വിലപ്പെട്ട്, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ബൈബിൾ പോലുള്ള ചില ഗ്രന്ഥങ്ങളിൽ പ്രകൃതിയെ നിഷേധിക്കാനുള്ളൊരു താല്പര്യം കാണുന്നത്. ചിലപ്പോൾ സെയിൻറ്റ് ഫ്രാൻസിസിൻ്റെ കാര്യത്തിൽ
അസീസിയിലെ സെയിൻറ്റ് ഫ്രാൻസിൻ്റെ കാര്യത്തിൽ പ്രകൃതിയെ സ്നേഹിക്കുന്നതായിട്ടും പ്രകൃതിയോട് അനുഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നതായിട്ടും ഒക്കെയുള്ള കാര്യങ്ങൾ മറ്റൊരു തലത്തിൽ വന്നിട്ടുണ്ട്. അതല്ല ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യത്തിനെ മറച്ചു പിടിക്കുന്നു പ്രകൃതി എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യം അത്തരം ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം മായ തന്നെയാണ് എന്താണ് അബോധാവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത് വെച്ചാൽ ആ അബോധാവസ്ഥയുടെ പേരാണ് മായ, അതിൻ്റെ പേരാണ് പ്രകൃതി. ദ ഹോൾ മാനിഫെസ്റ്റേഷൻ ഈസ് എൻ ഇല്യൂഷൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഇല്യൂഷനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ട്രൂത്തിലേക്ക് പോകാനൊക്കുള്ളൂ എന്ന് എല്ലാവരും സമ്മതിച്ചിരിക്കുന്നു. അത് മാത്രമേ പറയാനൊക്കുള്ളൂ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബേസിക്കായിട്ട് പ്രകൃതി ഒരു ബോധപ്രാപ്തൻ്റെ പോലും സമഷ്ടി വെഷ്ടിഭാവത്തെ പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രേരക ഘടകമായിട്ട് ഒരു കാറ്റലിസ്റ്റിക് ഫോഴ്സായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിനകത്തേക്ക് പ്രവർത്തിയിലേക്ക് പോകുന്നത് എന്നുള്ളതും കൂടെ ശ്യാം പറഞ്ഞിരിക്കുന്നത്. ആ പ്രകൃതിയോട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച, കഴിഞ്ഞ ഉത്തരം പറഞ്ഞപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരു ഹൈഡ് ആൻഡ് സീക്ക് ഗെയിമിലാണ്. പ്രകൃതി ഒരിക്കലും ഉപദ്രവിക്കാൻ വരുന്നില്ല, ഒരു ബോധപ്രാപ്തനെ ഉപദ്രവിക്കാനേ വരുന്നില്ല. പക്ഷേ പ്രകൃതി ഒരു കളിക്കൂട്ടുകാരനെ പോലെയാണ് ബോധപ്രാപ്തനെ കാണുന്നത്. പ്രകൃതിയെ ബോധപ്രാപ്തൻ കാണുന്നതും കളിക്കൂട്ടുകാരനാണ്. അയാളുടെ ഇഷ്ടമനുസരിച്ച് ഒരു മഴയോ വെയിലോ മഞ്ഞോ ഒക്കെ പെയ്യിക്കുന്നതിനും ഒക്കെ തന്നെയും വളരെ നിഷ്പ്രയാസം സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. കാരണം പ്രകൃതി ഭൗതികമായിരിക്കുന്ന പ്രകൃതിയിലും ഗുണപ്രകൃതിയിലും അദ്ദേഹത്തിനുള്ള സ്വാധീനം വളരെ ശക്തമാണ്. അതുകൊണ്ട് ഒരിക്കലും അതൊന്നും ഉണ്ടാകുന്നില്ല. ഈ പറഞ്ഞ പോലെ ഒരു സംഘർഷം ഇല്ല, മറിച്ചൊരു സമന്വയമാണ് അവിടെ ഉള്ളത്.